ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോർട്ടോയിലെ 2ാം ദിവസത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. 1ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഏതാനും കാഴ്ചകൾ, അവിടുത്തെ പ്രധാനപ്പെട്ട ഏതാനും കാഴ്ചകൾ തലേന്ന് വൈകുന്നേരം നമ്മൾ കണ്ടുതീർത്തു. ഇനി അടുത്ത ദിവസം രാവിലെ മുതലുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ഹോട്ടൽ യൂറോ സ്റ്റാർ സെൻട്രോ പോർട്ടോ എന്ന ഹോട്ടലായിരുന്നു നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലെല്ലാം വളരെ പെട്ടെന്ന് തീർത്തു. കാരണം നമുക്ക് ഒരുപാട് കാഴ്ചകളിലേക്ക് പോകാനുണ്ടായിരുന്നു. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അതുപോലെ തന്നെ നമുക്ക് നടന്നൊക്കെയാണ് നമ്മൾ ഒരുപാട് കാഴ്ചകളിലേക്ക് പോകാനുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് വളരെ പെട്ടെന്ന് എടുത്ത് സാവോബെൻഡോ എന്ന ഒരു ബസ് സ്റ്റേഷനിൽ നിന്ന് നമ്മളെത്തി. ഒരു ചെറിയ ബസ് സ്റ്റോപ്പാണ്. അവിടുന്ന് നമ്മൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ തീരത്തേക്കുള്ള ഒരു ബസ് എടുത്തു. അങ്ങനെ കുന്നിൻ മുകളിൽ നിന്നും താഴെ ഡ്യൂറോ നദിക്കരയിലുള്ള റിവേര സൈഡിലേക്ക് നമ്മുടെ ബസ് മെല്ലെ നീങ്ങിത്തുടങ്ങി. ഈ ഡ്യൂറോ നദി എന്ന് പറയുന്നത് സ്പെയിനിൽ നിന്നും ഉത്ഭവിച്ച് പോർച്ചുഗലിലൂടെ ഒഴുകി അവസാനം അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ പതിക്കുന്നത് ഈ പോർട്ടോയിൽ വെച്ചാണ്. അധികം ജനത്തിരക്കില്ലാത്ത, സഞ്ചാരികളുടെ വലിയ ഒരു കുത്തൊഴുക്കൊന്നുമില്ലാത്ത ഒരു സിറ്റിയാണ് പോർട്ടോ. പക്ഷെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. പോർട്ടോയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ പാലങ്ങളാണ്. നമുക്കിപ്പോൾ മുന്നിൽ കാണുന്ന വലിയൊരു പാലം ആർച്ച് ടൈപ്പ് രൂപത്തിലുള്ള പാലങ്ങളാണ്. തൂണുകളില്ലാത്ത ആർച്ച് ടൈപ്പിലുള്ള പാലങ്ങൾ ഈ ഡ്യൂറോ നദിയിൽ ഒരുപാടുണ്ട്. അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് ലൂയി 1 ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു പാലം. അതിലൂടെ ഒക്കെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പാലങ്ങളുടെ എല്ലാം നിർമ്മാണം നടന്നിട്ടുള്ളത് 18ാം നൂറ്റാണ്ടിന്റെ മധ്യ കാലഘട്ടത്തിലാണ്. അങ്ങനെ അറ്റ്ലാന്റിക്കിന്റെ തീരത്തുള്ള ഗൊണ്ടാരം എന്ന ബസ് സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങി. അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ എത്തുന്നത് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ ബീച്ച് സൈഡിലേക്കാണ്. ഒരുപാട് പാറക്കെട്ടുകളൊക്കെ ഉള്ളൊരു ബീച്ചാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ തിരകളും ഈ ഭാഗത്ത് നമുക്ക് കാണാം. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രം നമുക്ക് പരിചയമുള്ള അറ്റ്ലാന്റിക് സമുദ്രമാണ് എനിക്ക് പുറകിൽ കാണുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെയും എത്തിച്ചേരാൻ കഴിഞ്ഞു. വളരെ ശക്തിയേറിയ തിരകളാണ് ഈ ഭാഗത്തുള്ളത്. അതുകൊണ്ട് ഒരുപാട് പാറക്കെട്ടുകളും മറ്റുമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാറക്കെട്ടിലടിച്ച്
തിമർത്ത് വരുന്ന അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിൽ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടാരം എന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും 500-ാം നമ്പർ ബസ്സിലാണ് നമുക്ക് പോർട്ടോ സെൻറ്ററിലേക്ക് പോകേണ്ടത്. എല്ലാ 15 മിനിറ്റിലും ഈ ഒരു സർവീസ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെല്ലാം ബൈഹാർട്ട് ചെയ്ത് പറയുന്നതാണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ ഓരോ സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവിടുത്തെ ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഒരു ടൂറിസ്റ്റ് മാപ്പ് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരുവിധം വേണ്ടപ്പെട്ട അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ അതിൽ ലഭ്യമായിരിക്കും. അപ്പോൾ അതിൽ നോക്കിയിട്ട് റെഫർ ചെയ്തിട്ടാണ് നമുക്ക് ഈ വിവരങ്ങളെല്ലാം കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇനി ഒരു 20 മിനിറ്റ് യാത്രകൾക്ക് ശേഷം നമുക്ക് പോർട്ടോയുടെ സെൻട്രൽ ഭാഗത്തേക്ക് റിവേറിയ സൈഡിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അവിടെ പ്രധാനപ്പെട്ട ഒരു ചർച്ചിലെല്ലാം നമ്മൾ പോകുന്നുണ്ട്. പോർട്ടോ കത്തീഡ്രൽ എന്ന വലിയ ചർച്ചിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. സാവോ ബെൻഡോ എന്ന നമ്മൾ അവിടെ പുറപ്പെട്ട അതേ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി അവിടുന്ന് ഉദ്ദേശം ഒരു 1/2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഒരു കുന്നിന് മുകളിലായിട്ടാണ് പോർട്ടോ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി 1737 റോമൻ കത്തോലിക് ചർച്ചായി പോർട്ടോ കത്തീഡ്രൽ അതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്.
പോർട്ടോയിൽ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു കാര്യം ഈ ലൂയി വൺ പാലത്തിന് മുകളിലൂടെ ഒരു തവണ നടക്കുക എന്നുള്ളതാണ്. കാരണം ഈ പാലം എന്ന് പറയുന്നത് 1850 നിർമ്മിച്ച ഒരു പാലമാണ്. ഇതിന് 2 നിലകളാണുള്ളത്. താഴത്തെ നിലയിലൂടെ സാധാരണ വാഹനങ്ങൾ കടന്നു പോകും. മുകളിലെ ഏറ്റവും മുകളിലത്തെ നിലയിലൂടെ ഒരു വാക്ക്വേ ഉണ്ട്. അതുപോലെ തന്നെ ട്രാമുകൾക്ക് കടന്നു പോകാനുള്ള ഒരു പാതയും ഇതിലൂടെ ഉണ്ട്. അങ്ങനെ ലൂയി വൺ ബ്രിഡ്ജിന് മുകളിലൂടെ നടന്ന് ഡ്യൂറോ നദിയുടെ മനോഹരമായ കാഴ്ചയും അതുപോലെ ഹിസ്റ്റോറിക്കൽ പോർട്ടോ എന്ന് പറയുന്ന പോർട്ടോയുടെ ഹൃദയഭാഗത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളും ഒക്കെ നമുക്ക് ഇതിന് മുകളിൽ നിന്ന് കാണാൻ കഴിയും. അങ്ങനെ ലൂയി വൺ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കേബിൾ കാർ ഉപയോഗിച്ച് റിവേറിയ സൈഡിലേക്ക് നമുക്ക് പോകാൻ കഴിയും. ഈ കേബിൾ കാർ ഉപയോഗിച്ച് നമുക്ക് 6 യൂറോ കൊടുത്താൽ 1 വേ ടിക്കറ്റും അതുപോലെ 9 യൂറോക്ക് റിട്ടേൺ ടിക്കറ്റും നമുക്ക് കിട്ടും. ഞാനൊരു 1 വേ ടിക്കറ്റ് എടുത്തിട്ടാണ് താഴോട്ട് പോകുന്നത്. ഇനി അവിടെ എത്തിയിട്ട് ബസ് മാർഗം ഉപയോഗിച്ച് നമുക്ക് മറുകരയിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണുള്ളത്. കേബിൾ കാറിൽ ഇരുന്നുകൊണ്ട് ലൂയി ബ്രിഡ്ജിന്റെ കാഴ്ചകളും അതുപോലെ ഡ്യൂറോ നദിയുടെ കാഴ്ചകളും ഒന്നുകൂടെ അടുത്ത് കണ്ടു. ഇനി കൂടുതൽ ഡ്യൂറോ നദിയുടെ വിശേഷങ്ങൾ നമ്മളൊരു റിവർ ക്രൂസ് ചെയ്യുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. ഈ വീഡിയോയിലെ കാഴ്ചകളും വിശേഷങ്ങളും വിവരങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ തീർച്ചയായിട്ടും അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇൻഫർമേഷൻസ്, പുതിയ വിവരങ്ങൾ ഇതിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ പഴയ വീഡിയോകൾ നമ്മുടെ ലിങ്കിലുണ്ട്, അതെല്ലാം പോയി കാണാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള പ്രചോദനം. അപ്പോൾ അടുത്ത വീഡിയോയിൽ റിവർ ക്രൂസിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.